ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ സ്പ്ലെൻഡർ ചെയിൻ്റെ കംപ്ലയിൻ്റ് ഒക്കെ ആയിട്ട് നമ്മളത് കയറ്റിയിട്ടുണ്ട്. ചെയിൻ സ്പോക്കറ്റ് മാറ്റാനും പിന്നെ അതേപോലെ ബ്രേക്കിൻ്റെ പാനലൊക്കെ കംപ്ലയിൻ്റ് ഉണ്ടാവുമല്ലോ, അതേപോലെ ഓയിൽ ചേഞ്ച് അതിനൊക്കെ വേണ്ടിയിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബ്രേക്കിൻ്റെ കേസ് പറയുമ്പോഴേ, ബ്രേക്കിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ പാനലിൻ്റെ ഈ ക്യാമിൻ്റെ ലിവർ നല്ല രീതിയിൽ പ്ലേ ചെയ്യണതെന്ന്. അതായത് എത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്, ഇത്ര ഷെയ്ക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ബ്രേക്കിൻ്റെ ഉപയോഗം കൂടുതലായതുകൊണ്ട് തന്നെ ഈ അലുമിനിയം വീലിൻ്റെ ഈ അലുമിനിയം കവറിൻ്റെ ഉള്ളിൽ വന്ന ഈ ഷാഫ്റ്റും തേഞ്ഞുണ്ട്. അതായത് നമുക്ക് ഈ ക്യാമും മാറ്റേണ്ടി വരും, ഈ പാനലും മാറ്റേണ്ടി വരും. പിന്നെ ശരിക്കും അത് മാത്രമല്ല കേട്ടോ, കാരണം എന്താ വെച്ചാൽ ബ്രേക്ക് ലൈനർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. എന്നാൽ ഫുള്ളായിട്ട് തീർന്നിട്ടുമില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ ഹബിനകത്ത് നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാല് പോലെ ആയേക്കാം. അപ്പോൾ ഇതുമ്പോൾ നമുക്ക് ചെയ്യേണ്ട കേസ് എന്ന് വെച്ചാൽ ഇപ്പോൾ തൽക്കാലം നമുക്ക് ബ്രേക്കിൻ്റെ പാനലും മാറ്റി ക്യാമും മാറ്റി ബ്രേക്ക് ലൈനർ കൂടി മാറ്റിയിട്ട് റീസെറ്റ് ആക്കാം. പക്ഷേ ഈ ബ്രേക്കിങ് കംഫർട്ട് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യേണ്ട കേസ് എന്ന് വെച്ചാൽ ഈ ബ്രേക്കിൻ്റെ ഈ ഡ്രമ്മുണ്ടല്ലോ, ഈ ഡ്രമ്മ് ലെയ്ത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേറെ സ്റ്റാൻഡേർഡ്, അതായത് വന്ന അലൈവിൽമ വന്ന അതേ സ്റ്റാൻഡേർഡിലുള്ള ഈ ഡ്രമ്മ് ഈ ബ്രേക്ക് ലൈനർ ഒരേണ ഈ ഭാഗം അത് കയറ്റി സെറ്റ് ചെയ്ത് കിട്ടും നമുക്ക്. അതായിരിക്കും ബ്രേക്കിങ്ങിന് ക്ലിയർ ആവാനായിട്ട് നല്ലത്. ഇപ്പോഴത്തെ പ്രോബ്ലം ഇത് വെച്ചിട്ട് കുറയും, അതായത് ഫുള്ള് മാറുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രേക്ക് ഉണ്ടല്ലോ, ഇത് ഫുള്ള് ഉപയോഗിച്ച് തീർന്നേക്കാളും പോലെ നമ്മൾ മാറ്റിക്കളയേണ്ട ഒരു സിറ്റുവേഷൻ വരും. അതാണ് ഈ ഹബ്ബ് തേയ്മാനം കൊണ്ട് വന്ന ഒരു ദൂഷ്യഫലം. പിന്നെ ബ്രേക്കിങ്ങിൻ്റെ വേറെ പോരായ്മകളെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, ഇത് ശരിക്കും പറഞ്ഞാൽ ബാക്കിലത്തെ ബ്രേക്ക് പെഡലേ കാണണം. ഈ പെഡലിൻ്റെ അത് ഇവിടെ വന്ന പ്ലേ ഉണ്ടോ, ഇവിടെ ഇത്രയും ആ പിന്നുമ്മ ഷെയ്ക്ക്, ഇവിടെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്ക് ആ പിന്നുമ്മ ഇത്രയും ഷെയ്ക്ക് ഉണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ആ പ്ലേ ഒക്കെ നമ്മൾ ബ്രേക്കിങ് കറക്റ്റ് ആവണേനൊരു തടസ്സമാണ് ശരിക്കും പറഞ്ഞാൽ. അത് നമ്മുടെ ഉപയോഗം അത്രയ്ക്കും ഉപയോഗമുണ്ട്, അതുകൊണ്ട് തന്നെ വന്നേക്കുന്ന തേയ്മാനങ്ങളൊക്കെയാണ്. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ശരിക്കും അത് റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക് പെഡലും ഈ പിന്നും കൂടിയാണ് തേയ്മാനം വരാം. അത് നമ്മൾ അഴിച്ചു മാറ്റേണ്ടി വരും. അപ്പോൾ തൽക്കാലം നമ്മളിപ്പോൾ അത് ചെയ്യണ്ട. കാരണം വെച്ചാൽ അത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് റേറ്റ് വേരിയേഷൻ നമുക്ക് അത്യാവശ്യം എമൗണ്ട് വരും. അത് കാരണം വെച്ചാൽ എല്ലാം കൂടി വരുമ്പോൾ പൈസ വരും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്ന് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ നിന്ന് ഊരി പോരാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അഴിക്കുമ്പോൾ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ സ്റ്റാൻഡ് മാറ്റിയിടേണ്ട ഒരു സിറ്റുവേഷൻ കൂടി വരും കേട്ടോ. ഇപ്പം നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഈ പാനലും മാറ്റിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ വന്ന് ഈ ക്യാമും ബ്രേക്ക് ലൈനറും മാറ്റിയ ബ്രേക്കിൻ്റെ കേസ് കറക്റ്റാവും. അതിപ്പോൾ തൽക്കാലം അതുമ്മ ചെയ്യാം. മറ്റേത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞു, അങ്ങനെ തന്നെ പ്രശ്നങ്ങളുണ്ട് എന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. പിന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ വലിയ മോശമൊന്നും ആയിട്ടില്ല, കറക്റ്റ് ടൈമിങ്ങിൽ മാറണം. അതുകൊണ്ട് തന്നെ ഓയിൽ അങ്ങനെ കാര്യമായിട്ടുള്ളൊരു കംപ്ലൈൻറ്റിലേക്കൊന്നും എത്തിയിട്ടില്ല. കറക്റ്റ് മാറുന്ന ടൈമിൽ മാറുമ്പോൾ എൻജിന് അത്രയും പെർഫെക്റ്റ് ആയിരിക്കും ഉൾഭാഗം. പിന്നെയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ചെയിൻ സ്പോക്കറ്റ് നമ്മൾ മാറുന്നുണ്ട്. ചെയിൻ സ്പോക്കറ്റ് മാറണമെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഫ്രണ്ടിലത്തെ സ്പോക്കറ്റാണത്. ഇതുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമുക്ക് ഈ ഓരോ പല്ലുകളും ഒന്നിടപെട്ടുള്ള എല്ലാ പല്ലുകളുടെയും ലെങ്ത്ത് കുറഞ്ഞു പോയേക്കാം, അതായത് ഒടിഞ്ഞു പോയേക്കാം. തേയ്മാനം വന്ന് ഈ നല്ല രീതിയിൽ ചെയിനും സ്പോക്കറ്റും കൂടി തേയ്മാനം വരാം. അപ്പോൾ ചെറിയ സ്പോക്കറ്റാണ് കൂടുതൽ ടൈം വർക്ക് ചെയ്യുക, അതുകൊണ്ട് തന്നെ തേയ്മാനം കൂടുതൽ കാണിക്കുന്നത് ചെറിയ സ്പോക്കറ്റുമായിരിക്കും. അപ്പോൾ നമുക്കത് അത് മാത്രമായിട്ട് നമുക്കെല്ലാം ചെയ്യാൻ പറ്റാം. ഓൾറെഡി എല്ലാ പാർട്ടും കൂടി ഒരുമിച്ച് തേയാം. അപ്പോൾ നമുക്ക് മാറേണ്ടത് ഈ വീലും ചെയിൻ അതേപോലെ തന്നെ ഈ സ്പോക്കറ്റ് കൂടി മാറ്റിയിടണം, എന്നാലും നമുക്ക് ക്ലിയർ ആവും. ചെയിൻ സ്പോക്കറ്റ് മാറ്റിയിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കേസുണ്ട്. ഇതിൻ്റെ മുകളിൽ വന്ന ചെയിൻ കവറ് മൊത്തം തുരുമ്പിട്ടിട്ട് പൊട്ടിയിരിക്കുക. അതായത് മഴയത്ത് ഓടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ചെയിനിന് തേയ്മാനം വരാം. അപ്പോൾ ഈ മുകളിലത്തെ കവറ് പൊട്ടിയിരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഈ ഈ വീലിങ്ങനെ കറങ്ങണതിൻ്റെ ഇടയ്ക്ക് ആ വീലുമേന്ന് തന്നെ വെള്ളം കറക്റ്റ് ആ ചെയിനിലേക്ക് അങ്ങനെ കറക്റ്റ് വീണുകൊണ്ടിരിക്കും. അപ്പോൾ അത് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇടുന്ന ചെയിന് ലൈഫ് കുറവായിരിക്കും. ചെയിൻ കവർ എന്തായാലും വണ്ടി വന്നപ്പോഴുള്ള ചെയിൻ കവറാണ്, മാറ്റുന്ന ടൈമാണ്, മൊത്തം പൊട്ടിപ്പോയേക്കാണ്. അപ്പോൾ ഇത് കിട്ടുമ്പോൾ എന്താ വെച്ചാൽ രണ്ടും കൂടി സെറ്റാ കിട്ടുള്ളൂ. ഏകദേശം ഒരു 500-550 അടുത്ത് റേറ്റും വരുള്ളൂ. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞ് നമ്മൾ ചെയ്തു പോകേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അതായത് ചെയിൻ മാറ്റുമ്പോൾ അതിന് ലൈഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ കവർ മാറ്റി ക്ലിയർ ചെയ്ത് പോകണം. പിന്നെ എന്താ പറയുക, ചെയിൻ സ്പോക്കറ്റ് മാറുമ്പോൾ ഫുൾ സെറ്റായിട്ട് മാറ്റിയിടാം. ബ്രേക്കിൻ്റെ കേസ് പറയുമ്പോൾ ഞാൻ വീലുമേത്ത കേസ് നമുക്ക് റെഡിയാക്കാം. പിന്നെ ഹബിൻ്റെയും ബ്രേക്ക് പെഡലിൻ്റെയും കേസ് ഓർമ്മയിൽ വെച്ചേക്കാം. അത് ചെയ്യുമ്പോൾ നമുക്ക് താമസം വന്ന പരിപാടിയാണ്. ലൈഫിലൊക്കെ പോയി വരുമ്പോൾ ഡിലേ വരും. അപ്പോൾ ഞാൻ ഇത്ര ഐറ്റത്തിൻ്റെ ചെയിൻ കവറിൻ്റെയും ചെയിൻ സ്പോക്കറ്റിൻ്റെയും ബ്രേക്ക് ലൈനർ, ബ്രേക്ക് ക്യാം, എഞ്ചിൻ ഓയിലൊക്കെ മാറ്റി വാട്ടർ സർവീസും ചെയ്ത് വരുമ്പോൾ എത്ര വരും എന്നുള്ളത് ഒരു അപ്രോക്സിമേറ്റ് ഒരു എമൗണ്ട് ആക്കിയതിന് ശേഷം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഞാൻ എൻ്റെ വാട്സാപ്പിലേക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് തരാം.
അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ, കാരണം റിപ്ലൈ കിട്ടിയാൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വാട്സാപ്പിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരാം. ഓക്കെ.